എല്ലാവർക്കും ഷെറീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഫിഷ് മോളിയാണ്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് 1/2 കിലോ നെമ്മീനാണ്. നെമ്മീനില്ലെങ്കിൽ അതിന് പകരമായിട്ട് കരിമീനോ വലിയ ആവോലിയോ വെച്ച് നമുക്ക് ഈ ഫിഷ് മോളി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഫിഷ് മോളി അപ്പത്തിൻ്റെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു കോമ്പിനേഷനാണ്. ഈ ചാനൽ നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യുക. ആദ്യം നമുക്കിതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ വിനീഗറും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീനിൽ ഈ അരപ്പെല്ലാം നല്ലതുപോലെ ചേർത്ത് ഒരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമുക്ക് ഈ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു ഫ്രൈയിങ് പാനിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ മീനെല്ലാം ഒരു മീഡിയം ഫ്ലെയിമിൽ ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ മീനെല്ലാം നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഒരു കടായിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു 6-7 ഏലക്കായും 2 പട്ട, 1.5 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി നീളത്തിലരിഞ്ഞത്, വെളുത്തുള്ളി ഒരു 8-9 അല്ലി ചേർത്ത് നന്നായിട്ട് ഇളക്കുക. അതിൻ്റെ പച്ചമണം ഒന്ന് പോകുമ്പോൾ അതിലേക്ക് ഒരു 7-8 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക.